ഷാജുവിന്റെ ആദ്യ ഭാര്യയായ കൊല്ലപ്പെട്ട സിലിയുടെ ബന്ധുക്കളുടെ മൊഴിയെടുക്കൽ തുടരുകയാണ്. ക്രൈംബ്രാഞ്ച് ഓഫീസിലേക്ക് എസ് പി കെ ജി സൈമണും എത്തിയിട്ടുണ്ട്. കൂടുതൽ വിവരങ്ങളുമായി ഫൈസൽ അവിടെ നിന്ന് ചേരുകയാണ്. ഫൈസൽ, എന്ത് സാഹചര്യത്തിലാണ് ഇപ്പോൾ മൊഴിയെടുക്കൽ നടക്കുന്നത്? അന്വേഷണ സംഘത്തിന്റെ ഇപ്പോഴത്തെ നീക്കങ്ങൾ ഏതു വഴിക്കാണ്? പ്രജല, 2.5 മണിക്കൂറിലധികമായി ഇപ്പോൾ മൊഴിയെടുക്കൽ തുടരുകയാണ്. സിലിയുടെയും തന്നെ കുട്ടിയുടെയും മരണവുമായി ബന്ധപ്പെട്ട് ബന്ധുക്കൾ നേരത്തെ തന്നെ ചില പരാതികൾ അന്വേഷണ സംഘത്തോട് ഉന്നയിച്ചിരുന്നു. ഇത് സംബന്ധിച്ച് ഒരു മൊഴി രേഖപ്പെടുത്തുകയും ചെയ്തിരുന്നു അന്ന് തന്നെ. അതിന്റെ വിശദമായ ഒരു മൊഴി രേഖപ്പെടുത്തുന്നതിന് വേണ്ടിയാണ് ഇവരെ ഇവിടെ വിളിച്ചു വരുത്തിയിരിക്കുന്നത്. സിലിയുടെ സഹോദരിയും സഹോദരനും അമ്മാവനുമാണ് ഇപ്പോൾ പയ്യോളിയിലെ ക്രൈംബ്രാഞ്ച് ഓഫീസിൽ ഉള്ളത്. ഇവരുടെ മൊഴിയെടുപ്പ് ഇപ്പോഴും തുടരുകയാണ്. അല്പം മുമ്പ് റൂറൽ എസ് പി കെ ജി സൈമണും ഇവിടെ എത്തിയിട്ടുണ്ട്. ഈ എസ് പിയുടെ കൂടി സാന്നിധ്യത്തിൽ മൊഴിയെടുപ്പ് തുടരുമെന്നാണ് ഇപ്പോൾ നമുക്ക് അറിയാൻ കഴിയുന്നത്. ഇനി മറ്റെന്തെങ്കിലും മൊഴിയെടുപ്പിൽ എന്തെങ്കിലും വിട്ടുപോയിട്ടുണ്ടോ എന്നുള്ള ക്രൈംബ്രാഞ്ച് സംഘം പരിശോധിക്കും. അതിനുശേഷമായിരിക്കും മൊഴിയെടുപ്പ് തുടരുക. ഏതായാലും സിലിയുടെ മരണത്തിലെയും കുട്ടിയുടെ മരണത്തിലെയും ദുരൂഹതയുമായി ബന്ധപ്പെട്ടുള്ള വിശദാംശങ്ങളാണ് ഇവരിൽ നിന്ന് ആരായുന്നത്. ഒപ്പം തന്നെ സിലിയുടെ 2-ാമത്തെ ഭർത്താവ് നേരത്തെ ഒരു ആരോപണം ഉന്നയിച്ചിരുന്നത് ഈ സിലിയുടെ സഹോദരന്റെ കൂടി നിർബന്ധത്തിന് വഴങ്ങിയാണ് താൻ ജോളിയെ കല്യാണം കഴിച്ചത് എന്നുള്ള ഒരു രീതിയിലുള്ള ഒരു ഒരു ആരോപണം ഷാജു ഉന്നയിച്ചിരുന്നു. ആ കാര്യത്തിൽ വ്യക്തത വരുത്തുക കൂടി എന്ന ഉദ്ദേശത്തിൽ കൂടിയാണ് ഇന്നത്തെ മൊഴിയെടുപ്പ് എന്നാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. അന്വേഷണ ഉദ്യോഗസ്ഥർ വിവിധ ഗ്രൂപ്പുകളായി തിരിഞ്ഞുകൊണ്ടാണ് ഇത്തരത്തിലൊരു അന്വേഷണം നടക്കുന്നത്. ഏതായാലും ജോളിയുടെ വിവിധ ബന്ധപ്പെട്ടുള്ള വിവിധ വശങ്ങളെല്ലാം അന്വേഷണ സംഘം അന്വേഷിക്കുന്നുണ്ട്. ഒപ്പം തന്നെ നാളെ 3 പേരെയും ക്രൈംബ്രാഞ്ച് കസ്റ്റഡിയിൽ വാങ്ങാനാണ് ഉദ്ദേശിക്കുന്നത്. അതായത് ജോളിയെയും, ഇപ്പോൾ കസ്റ്റഡിയിലുള്ള ജോളിയെയും, മാത്യുവിനെയും, ഒപ്പം തന്നെ പ്രജകുമാറിനെയും. ഇവർ 3 പേരും ജയിലിലാണുള്ളത്. ഇവരെ നാളെ കസ്റ്റഡിയിൽ വാങ്ങും. അതിനുശേഷം വിശദമായ ചോദ്യം ചെയ്യൽ നടക്കും. അതിനുശേഷം തെളിവെടുപ്പ് ഉണ്ടാകുമെന്നാണ് അറിയാൻ കഴിയുന്നത്.